ഈ സിനിമ ഷൂട്ടിങ്ങിനിടയിൽ കുറേ രസകരമായതും അല്ലാത്തതുമായ ചില നുറുങ്ങ് സംഭവങ്ങളുണ്ടാവും. അതിൽ എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ച ഒരു സംഭവമുണ്ട്. തിളക്കത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഞങ്ങൾ തിരുനാവായ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അവിടെയാണ് പടത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ബലിതർപ്പണ സീൻ എടുക്കുന്നത്. അപ്പോൾ അതിരാവിലെ പോയി ഞങ്ങൾ ഒരു 6:30 അവിടെ എത്തി. അപ്പോൾ വേണുചേട്ടൻ ആദ്യം എത്തി. വേണുചേട്ടൻ വന്നപാട് തന്നെ ഒരു മുറുക്കുണ്ട്, ഒരു മുറുക്കാൻ പെട്ടിയെടുത്ത് നല്ലപോലെ വെറ്റിലേക്ക് തേച്ച് പുള്ളി ഇങ്ങനെ മുറുക്കുന്നു, നമ്മൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു, വളരെ ഹാപ്പി. മോർണിംഗ് അല്ലേ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്ന് KPSC ലളിത ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങി. ലളിത ചേച്ചി ഇങ്ങ് വന്ന പാടെ നെടുമുടി വേണുചേട്ടന് ഒരു കൊട്ട ചീത്ത എന്ന് പറഞ്ഞു. പറഞ്ഞെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് വേണുചേട്ടനങ്ങ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണുചേട്ടനാണെങ്കിൽ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ തല ആട്ടിയൊക്കെ ഇരുന്ന് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേണുചേട്ടനോട് ചോദിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ വേണുചേട്ടൻ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ കൺഫ്യൂസ്ഡായി. ഇനി ഇന്നലെ വല്ല പ്രശ്നം ഉണ്ടായോ? ഇന്നലെ ഇവിടുന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോഴൊന്നും ഒരു കുഴപ്പം ഉണ്ടായില്ല. ഇനിയിപ്പോൾ രാവിലെ കണ്ടുമുട്ടുന്നല്ലേ ഉള്ളൂ. പക്ഷെ അതിനിടയിൽ എന്താ സംഭവിച്ചത്? ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഭയങ്കര ഷൗട്ടിങ്ങാണ്. ഈ ഷൗട്ടിങ്ങിൻ്റെ എൻഡിൽ ചേച്ചി മുഖം പൊത്തി അങ്ങ് കരഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി ആകെ കുഴപ്പമുള്ള എന്തോ ഒരു കാര്യമാണ്. അപ്പോൾ വേണുചേട്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. ഞാനപ്പോൾ ഈ ചേച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുഖം പൊത്തി. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്താ സംഭവം, എന്നോടും കൂടെ ഒന്ന് പറ, എന്താണ് ഉണ്ടായതെന്ന് പറയാന്ന്. ചേച്ചി മുഖം മാറ്റി എന്നെ നോക്കി ഒരു ചിരിയിരിച്ചു, നല്ലൊരു ചിരിയിരിച്ചപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചേച്ചി അതെല്ലാം മറന്നൊരു ചിരിയിരിച്ചു. അപ്പോൾ ചേച്ചി മൊത്തം കൺഫ്യൂസ്ഡ് ആവില്ല ആരാണെങ്കിലും. ചേച്ചി ചേച്ചി കാര്യം പറയാമെന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യമെന്നറിയോ? ഇന്നലെ രാത്രി ചേച്ചി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിലെ സീൻ ഇതാണ്. ഭരതേട്ടനെ വേണുചേട്ടൻ കുടിപ്പിച്ച് വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട് പോയി എന്ന് ഒരു സ്വപ്നം കണ്ടു. അതിനാണ് ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി അത് സ്വപ്നമല്ലേ, അതിനാണോ ഇത്രേ? എനിക്ക് എന്നാലും എൻ്റെ ചുരുക്ക് മാറിയിട്ടില്ല ഇപ്പോഴും വേണുവിനോടുള്ളത്. അങ്ങനെ ഇത് ഈ ആകെ കൺഫ്യൂസ്ഡായ ആ ഒരു സീൻ ഒരു സ്വപ്നത്തിൽ ചെന്ന് അവസാനിച്ചു. അത് സ്നേഹമായി, പിന്നെ അതങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, അത് എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, സ്വപ്നമായിരുന്നു എങ്കിലും അതിൽ കുറച്ച് യാഥാർത്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു, പണ്ടതാ ഞാൻ മിണ്ടാതിരുന്നേ. അപ്പോഴാണ് ഞാനത് ആലോചിച്ചത്, ശരിയാണല്ലോ.